വരും കുട്ടികളെ നമുക്ക് ടൈപ്പ് ഓഫ് ഫ്രാക്ഷൻസ് പഠിക്കാം. യൂണിറ്റ് ഫ്രാക്ഷൻ ഫസ്റ്റ്, അതായത് ന്യൂമറേറ്റർ എപ്പോഴും 1 ആയിട്ടുള്ള ഫ്രാക്ഷൻസിനെയാണ് യൂണിറ്റ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ ലൈക്ക് ഫ്രാക്ഷൻ, അതായത് ഡിനോമിനേറ്റർ എപ്പോഴും സെയിം ആയിട്ടുള്ള ഫ്രാക്ഷനാണ് ലൈക്ക് ഫ്രാക്ഷൻ. അൺലൈക്ക് ഫ്രാക്ഷൻ, ഡിനോമിനേറ്റർ വ്യത്യസ്തമായിട്ടുള്ള ഫ്രാക്ഷനാണ് അൺലൈക്ക് ഫ്രാക്ഷൻ. പ്രോപ്പർ ഫ്രാക്ഷൻ, ന്യൂമറേറ്റർ ഡിനോമിനേറ്ററിനേക്കാളും ചെറുതായിരിക്കും, അങ്ങനെയുള്ള ഫ്രാക്ഷൻസിനെയാണ് പ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഇംപ്രോപ്പർ ഫ്രാക്ഷൻ, ന്യൂമറേറ്റർ ഡിനോമിനേറ്ററിനേക്കാളും വലുതായിട്ടുള്ള ഫ്രാക്ഷനാണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. മിക്സഡ് ഫ്രാക്ഷൻ, ഒരു ഹോൾ നമ്പറും ഫ്രാക്ഷനുമായിട്ടുള്ളതാണ് മിക്സഡ് ഫ്രാക്ഷൻ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.